പൂനെയിലെ ആദ്യത്തെ മഴയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല സൂപ്പർ മഴയാണ്. ഇടുക്കാച്ചി മഴയാണ് പെയ്യുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി മഴ. കുറച്ച് മുമ്പേ ആലിപ്പഴം വീണായിരുന്നു, പക്ഷെ നമ്മൾക്ക് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായില്ല ആലിപ്പഴം വീഴുന്നു. നല്ല സൂപ്പർ മഴയാണ്. കണ്ടില്ലേ, മഴ ഇങ്ങനെ നല്ല തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുക. മേഘമൊക്കെ ഇങ്ങനെ ഭയങ്കര കറുത്തിരുണ്ട് വലിയൊരു മഴയ്ക്കുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, സൂപ്പർ മഴയാണ്, അടിപൊളി മഴ. അപ്പോൾ പൂനെയിലെ ആദ്യത്തെ മഴ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഞങ്ങളുടെ സൊസൈറ്റിയുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന മാവ് കണ്ടില്ലേ. കണ്ടില്ലേ, ഇവിടെ പിള്ളേരെല്ലാം ആദ്യത്തെ മഴ നനയാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. കണ്ടില്ലേ, നല്ല നല്ല രസമുണ്ടല്ലേ. കണ്ടോ, ആദ്യത്തെ മഴ ഇവർ നനയും. ഇവിടുത്തെ മഴ നനയും. ആ മഴ നനയുമ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അസുഖമൊന്നും ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. നല്ല രസമല്ലേ. കണ്ടില്ലേ, മഴ സൂപ്പർ മഴയല്ലേ. നല്ല ആദ്യത്തെ മഴയത്ത് കുട പിടിച്ച് വരുന്ന നമ്മുടെ ഹീറോ. കൈയൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് തെറിപ്പിക്കാതെ എനിക്ക് ഫോട്ടോ എടുക്കാൻ അടങ്ങി നിന്നേ. കൈ ഇങ്ങനെ ഇങ്ങനെ നോക്കും.